ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അമ്മൂസ് വേൾഡ്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം ചിക്കൻ കറിയാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഓൾറെഡി ഒരു ചിക്കൻ കറിയുടെ വീഡിയോ ചെയ്തതാണല്ലോ എന്ന്. പക്ഷേ ഇന്നൊരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്, പത്മാവതി അമ്മയുടെ സ്പെഷ്യൽ ചിക്കൻ കറി. കൈപ്പുണ്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എന്തുണ്ടാക്കി കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അമ്മ എങ്ങനെയാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. സവാള അരിഞ്ഞത്, പച്ചമുളക് നടുകീറിയത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്, തക്കാളി ഒന്ന് സ്ക്വീസ് ചെയ്തെടുത്തിട്ടുണ്ട്, ടൊമാറ്റോ സോസ്, ദെൻ ഇറച്ചി, മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് പുരട്ടി വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി. അപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അതൊരു ബ്രൗണിഷ് കളറാകുന്നത് വരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഏകദേശം ബ്രൗണിഷ് കളർ നല്ലതുപോലെ ഒരു ബ്രൗൺ കളറാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബ്രൗൺ വന്നില്ലേ, സവാള നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിനി ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, ഇത്തിരി മുളക് പൊടി ചിക്കനിലിട്ട കാരണേ ഇത് കുറച്ചൊക്കെ ഉണ്ടോ. നല്ല മണം വരും, ഒരു പച്ച മണം വരും. ഇല്ല അതിരിക്കാൻ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ചിക്കന് വേറെ ടേസ്റ്റ് ഇല്ലേ. അവരിങ്ങനത്തെയൊക്കെ നമ്മൾ സാധാരണ വീടുകളിൽ എങ്ങനെയൊന്നും ചേർക്കില്ല. പക്ഷെ ഇത് കുഴപ്പമില്ല. അത് നമ്മൾ 5 കിലോ ചിക്കനാണ്. വലിയ ഉള്ളിയായ കാരണേ നമുക്ക് അതിന് അടയ്ക്കാൻ പറ്റിയ പാത്രമില്ല. അങ്ങനെയല്ല വെച്ചടച്ചത്. പിന്നെ മസാല ഒരു പാകമായിട്ട് ആഞ്ഞതിൽ മസാലപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടി, അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.